Hello friends, welcome to KS Mentor Technical PSC. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പോർഷൻ എന്ന് പറയുന്നത് ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലെ സ്റ്റെയർസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ, സോ യൂഷ്വലി നമ്മുടെ PSC എക്സാംസിലൊക്കെ ഒരു 2 to 3 മാർക്സ് വരെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് സ്റ്റെയർസ് എന്ന് പറയുന്നത്. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റെയർസിൻ്റെ ജനറൽ ടേംസ് എന്തൊക്കെയാണ്. കുറേ ജനറൽ ടേംസ് ഉണ്ട് അല്ലേ സ്റ്റെയർസിൽ, നമുക്ക് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരുപാട് ടേംസ് ഉണ്ട്. സോ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ടൈപ്പ് ഓഫ് സ്റ്റെയർസ് നോക്കുന്നുണ്ട്, ടൈപ്പ് ഓഫ് സ്റ്റെപ്സും നോക്കുന്നുണ്ട്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റെയർസ് എന്താണ് നമുക്കറിയാം അല്ലേ, ഒരു സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് ഇല്ലെങ്കിൽ ഒരു സീരീസ് ഓഫ് സ്റ്റെപ്സിനെയാണ് നമ്മൾ സ്റ്റെയർസ് എന്ന് വിളിക്കുന്നത്. യൂസ് ഫോർ അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ് അല്ലേ. സോ അതായത് നമ്മൾ ഒരു ഫ്ലോറിൽ നിന്ന് വേറൊരു ഫ്ലോറിലോട്ട് പോകാൻ, ഒരു മൂവ്മെൻറ്റ് നടത്താനും അതേപോലെ തന്നെ തിരിച്ച് വരാനുമായിട്ട് നമ്മളൊരു സീക്വൻസ് ഓഫ് സ്റ്റെപ്സ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സീരീസ് ഓഫ് സ്റ്റെപ്സ് യൂസ് ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ സ്റ്റെയർസ് എന്ന് വിളിക്കുന്നത്. And next one, location of stairs. Location of stair is known as staircase അല്ലേ. അതായത് നമ്മൾ സ്റ്റെയർ ഒക്കുപ്പൈ ചെയ്യുന്ന സ്ഥലം ഇല്ലെങ്കിൽ ആ ലൊക്കേഷൻ, ആ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനെ വിളിക്കുന്ന പേരാണ് സ്റ്റെയർ കേസ് എന്ന് പറയുന്നത്. ആൻഡ് ഓപ്പണിംഗ് ഫോർ ദ സ്റ്റെയർ ഈസ് നോൺ as സ്റ്റെയർ വേ. ഓക്കെ, സോ സ്റ്റെയർ കഴിഞ്ഞിട്ട് ഒരു ഓപ്പണിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ സ്റ്റെയർ വേ എന്ന് വിളിക്കും. ഓക്കെ, ഇനി നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഏരിയയിലോട്ട് കിടക്കാം, ടെക്നിക്കൽ ടേംസ്. ഓക്കെ, സോ ഓൾമോസ്റ്റ് ഒരു 25 ടേംസ് നമ്മൾ പഠിക്കുന്നുണ്ട്. സോ എല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഒഴിവാക്കാനായിട്ട് പറ്റും. സോ ഫസ്റ്റ് വൺ, ബാലുസ്റ്റർ. സോ ബാലുസ്റ്റർ എന്താണ്? ഈ ഒരു ഫിഗറിൽ കണ്ടോ, ഈ ഒരു വെർട്ടിക്കൽ മെമ്പറിനെയാണ് നമ്മൾ ബാലുസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇറ്റ് ഈസ് എ വെർട്ടിക്കൽ മെമ്പർ യൂസ്ഡ് ഫോർ ദി സപ്പോർട്ട് ഓഫ് ഇൻക്ലൈൻഡ് മെമ്പർ. ഇൻക്ലൈൻഡ് മെമ്പർ എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമില്ല, ഈ ഒരു ഹാൻഡ് റെയിൽ. ഓക്കെ, സോ ഇതാണ് ഹാൻഡ് റെയിൽ. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന വെർട്ടിക്കൽ മെമ്പറിനെയാണ് നമ്മൾ ബാലുസ്റ്റർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ബാരിസ്റ്റർ ഓർ ബാലുസ്ട്രേഡ്. ഓക്കെ, സോ ഇതെന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ബാലുസ്റ്ററിനെയും ഹാൻഡ് റെയിലിനെയും കൂടി കണക്ട് ചെയ്യുന്ന ആ ഒരു ഫ്രെയിം വർക്ക്, ആ ഒരു ഫുൾ ഫ്രെയിം വർക്കിനെയാണ് നമ്മൾ ബാരിസ്റ്റർ ഇല്ലെങ്കിൽ ബാലുസ്ട്രേഡ് എന്ന് പറയുന്നത്. സോ രണ്ട് പേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്, ഒന്ന് ബാരിസ്റ്റർ ഇല്ലെങ്കിൽ ബാലുസ്ട്രേഡ്. സോ എക്സാമിന് ഇതിലേത് വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, സോ ഇതാണ് വെർട്ടിക്കൽ മെമ്പേഴ്സിനെയാണ് നമ്മൾ ബാലുസ്റ്റർ എന്ന് പറയുന്നത്. ഈ ബാലുസ്റ്ററിനെയും ഹാൻഡ് റെയിലിനെയും കൂടി കണക്ട് ചെയ്യുന്ന ഫ്രെയിം വർക്കിനെയാണ് നമ്മൾ ബാരിസ്റ്റർ ഇല്ലെങ്കിൽ ബാലുസ്ട്രേഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സീരീസ് ഓഫ് സ്റ്റെപ്പ്, പക്ഷേ അവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കില്ല, ഒരു ലാൻഡിങ് പോർഷനോ ഇല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമോ ഉണ്ടാവാത്ത ഒരു സീരീസ് ഓഫ് സ്റ്റെപ്സിനെയാണ് നമ്മൾ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ട്രെഡ്. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ട്രെഡും അതുപോലെ റൈസറും റൈസും. ഓക്കെ, സോ ഇത് മൂന്നും എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആണ്, വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, സോ ട്രെഡ് എന്ന് പറയുമ്പോൾ ഹൊറിസോണ്ടൽ മെമ്പർ ഓൺ വിച്ച് ദ ഫൂട്ട് ഈസ് പ്ലേസ്ഡ്. ഓക്കെ, സോ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമ്മൾ കാല് വയ്ക്കുന്ന ആ ഒരു ഹൊറിസോണ്ടൽ മെമ്പറിനെയാണ് നമ്മൾ ട്രെഡ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഈ ഒരു ഏരിയ കണ്ടില്ലേ, ഈ ഒരു ഏരിയനെയാണ് നമ്മൾ ട്രെഡ് എന്ന് പറയുന്നത്. അതേസമയം റൈസർ ആണെങ്കിലോ വെർട്ടിക്കൽ മെമ്പർ ആയിരിക്കും. ഓക്കെ, ഇതാണ് റൈസർ. ഈ ഒരു കണ്ടോ, ചെറിയൊരു വെർട്ടിക്കൽ മെമ്പർ കണ്ടോ, ഇതിനെയാണ് നമ്മൾ റൈസർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, കണക്റ്റിംഗ് ടു റൈസ്. അപ്പോൾ റൈസ് എന്താ? അതിൻ്റെ ഹൈറ്റ് ആണ്, അതായത് വെർട്ടിക്കൽ ഹൈറ്റ് ബിറ്റ്വീൻ 2 threads. ഇതാണ് റൈസ് എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഈ 2 threads തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈ ഒരു വെർട്ടിക്കൽ ഹൈറ്റിനെയാണ് നമ്മൾ റൈസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ട്രെഡ് എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ മെമ്പർ, റൈസർ എന്ന് പറയുമ്പോൾ വെർട്ടിക്കൽ മെമ്പർ കണക്റ്റിംഗ് 2 റൈസ്, ആൻഡ് റൈസ് എന്ന് പറയുന്നത് 2 threads തമ്മിൽ കണക്ട് ചെയ്യുന്ന ആ ഒരു വെർട്ടിക്കൽ ഹൈറ്റിനെയാണ് നമ്മൾ റൈസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, സ്റ്റെപ്പ്. സ്റ്റെപ്പ് എന്താ നമുക്കറിയാം അല്ലേ, കോമ്പിനേഷൻ ഓഫ് ദി ട്രെഡ് ആൻഡ് റൈസർ. അപ്പോൾ ഒരു സ്റ്റെപ്പിൻ്റെ കമ്പണൻസ് ആണ് ട്രെഡും റൈസറും. സോ ട്രെഡ് എന്ന് പറയുന്നത് ഹൊറിസോണ്ടൽ മെമ്പറാണ്, അതുപോലെ റൈസർ എന്ന് പറയുന്നത് വെർട്ടിക്കൽ മെമ്പറാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷനെയാണ് നമ്മൾ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഗോയിങ്. പോർഷൻ വിത്തൗട്ട് നോസിങ്. സോ നോസിങ് എന്താണ്? അപ്പോൾ നോസിങ് എന്താണെന്ന് ആദ്യം നോക്കാം. ഓക്കെ, സോ ഇറ്റ് ഈസ് ദ ട്രെഡ് പ്രൊജക്റ്റിംഗ് ബിയോണ്ട് ദ റൈസർ. സോ ഇവിടെ നമുക്ക് നോക്കാം, ഇതാണ് നമ്മൾ പറഞ്ഞു ട്രെഡ് ആണ് അല്ലേ, ഹൊറിസോണ്ടൽ മെമ്പറിനെയാണ് നമ്മൾ ട്രെഡ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ പോർഷൻ കണ്ടോ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത്, ഈ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ നോസിങ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രൊജക്റ്റിംഗ് ഏരിയ ഇല്ലാത്ത പോർഷൻ, അതായത് ഇവിടം തൊട്ട് ഇവിടം വരെ ഈ ഒരു പോർഷനെയാണ് നമ്മൾ ഗോയിങ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, സോ ഗോയിങ് ഈസ് ദി പോർഷൻ വിത്തൗട്ട് നോസിങ്. ആ ഒരു പ്രൊജക്റ്റിംഗ് ഏരിയ ഇല്ലാത്ത സ്ഥലത്തിനെയാണ് നമ്മൾ ഗോയിങ് എന്ന് വിളിക്കുന്നത്. അതുപോലെ നോസിങ് എന്ന് പറയുമ്പോൾ ആ ഒരു പ്രൊജക്റ്റിംഗ് ഏരിയ ഉള്ളത്, അതായത് റൈസർ ട്രെഡ് കഴിഞ്ഞിട്ട് ഒരു പ്രൊജക്റ്റിംഗ് ഏരിയ വരുന്നുണ്ട്, അതിനെയാണ് നമ്മൾ നോസിങ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, നോസിങ് ലൈൻ ഇല്ലെങ്കിൽ ലൈൻ ഓഫ് നോസിങ്. ഓക്കെ, നോസിങ് ലൈൻ എന്നും വിളിക്കും, അതുപോലെ ലൈൻ ഓഫ് നോസിങ് എന്നും പറയും. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ നോസിങ് പോയിൻ്റ് ഉണ്ടല്ലോ, നോസിങ് എന്താണ് നമ്മൾ പറഞ്ഞു, പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു പോർഷൻ.
അപ്പോൾ ഓരോ സ്റ്റെപ്പിലും ഓരോ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോയിൻറ്റ്സ് ഉണ്ട്, നോസിങ് പോയിൻറ്റ്സ് ഉണ്ട്. സോ ഇതിനെ എല്ലാം കൂടി കണക്ട് ചെയ്യുന്ന ഒരു ഇമാജിനറി ലൈൻ, അതാണ് നോസിങ് ലൈൻ അല്ലെങ്കിൽ ലൈൻ ഓഫ് നോസിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇഫ് ദ നോസിങ് പോയിൻറ്റ്സ് ആർ ജോയിൻഡ് ബൈ ആൻ ഇമാജിനറി ലൈൻ വിച്ച് ഈസ് പാരലൽ ടു ദി സ്ലോപ്പ് ഓഫ് ദി സ്റ്റെയർ. ഓക്കെ, സോ ഈ ഒരു ലൈൻ എന്തായിരിക്കും, ഈ ഒരു സ്റ്റെയറിൻ്റെ സ്ലോപ്പിന് പാരലായിട്ടായിരിക്കും അല്ലേ. സോ അതിനെയാണ് നമ്മൾ നോസിങ് ലൈൻ അല്ലെങ്കിൽ ലൈൻ ഓഫ് നോസിങ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഫ്ലയേഴ്സ്. ഫ്ലയേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു യൂണിഫോം സൈസ് ആൻഡ് ഷേപ്പ് ഉള്ള ഒരു റെക്ടാങ്കുലർ സ്റ്റെയർസിനെയാണ് നമ്മൾ ഫ്ലയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇറ്റ് ഈസ് ദി റെക്ടാങ്കുലർ സ്റ്റെയർസ് ഓഫ് യൂണിഫോം സൈസ് ആൻഡ് ഷേപ്പ്, അതിനെയാണ് നമ്മൾ ഫ്ലയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ലാൻഡിങ്. സോ ലാൻഡിങ് എന്താ പേരിൽ നിന്ന് എനിക്ക് മനസ്സിലാവും അല്ലേ, അതായത് ഫ്ലൈറ്റിൽ നിന്ന് നമ്മൾ ഇറങ്ങി പോയി ലാൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം, അതായത് സ്റ്റെപ്പിൽ നിന്ന് കയറി നമ്മൾ ലാൻഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിനെയാണ് നമ്മൾ ലാൻഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇറ്റ് ഈസ് ദ പ്ലാറ്റ്ഫോം പ്രൊവൈഡഡ് ഇൻ ബിറ്റ്വീൻ ദി ഫ്ലൈറ്റ്സ്. സോ രണ്ട് ഫ്ലൈറ്റ് തമ്മിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ലാൻഡിങ് പോർഷൻ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിനെ വിളിക്കുന്നതാണ് നമ്മൾ ലാൻഡിങ് എന്ന്. ഓക്കെ, നെക്സ്റ്റ് വൺ, സ്ട്രിങ് ഓർ സ്ട്രിങ്ങർ. ഓക്കെ, സോ ഈ ഫിഗറിൽ കണ്ടോ, ഇതാണ് സ്ട്രിങ്, അതായത് ഈ ഒരു ഇൻക്ലൈൻഡ് പോർഷൻ. ഓക്കെ, സോ ഇറ്റ് ഈസ് ദ ഇൻക്ലൈൻഡ് മെമ്പർ ഓൺ വിച്ച് ദ സ്റ്റെപ്പ് ഈസ് സപ്പോർട്ടഡ്. അപ്പോൾ ഈ ഒരു എൻറ്റയർ സ്റ്റെപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇൻക്ലൈൻഡ് മെമ്പറാണ് സ്ട്രിങ് ഇല്ലെങ്കിൽ സ്ട്രിങ്ങർ എന്ന് പറയുന്നത്. സോ ഓർത്തിരിക്കുക, ഈ ഒരു ഡെഫിനേഷനും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, സോ ഇൻക്ലൈൻഡ് സപ്പോർട്ട് അറ്റ് ദി എൻഡ്സ് ഓഫ് ദി ട്രെഡ്സ് ആൻഡ് റൈസസ് ഓഫ് എ സ്റ്റെയർ. ഒരു സ്റ്റെയറിൻ്റെ ട്രെഡും റൈസും അല്ലെ, ട്രെഡ് എന്ന് പറയുമ്പോൾ ഹൊറിസോണ്ടൽ മെമ്പർ, റൈസ് എന്ന് പറയുന്ന ഒരു വെർട്ടിക്കൽ ഹൈറ്റ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും എൻഡിനെ സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു ഇൻക്ലൈൻഡ് മെമ്പറിനെയാണ് നമ്മൾ സ്ട്രിങ് ഇല്ലെങ്കിൽ സ്ട്രിങ്ങർ എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് വൺ, റൺ. റൺ എന്താണ്, ആ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലേ. ഇത് ഈ ഒരു എൻറ്റയർ ലെങ്ത് ഓഫ് ദി സ്റ്റെയർ, അതായത് നമ്മുടെ ഈ ഒരു എൻറ്റയർ ലെങ്ത് ഇൻക്ലൂഡിങ് ലാൻഡിങ്. ഓക്കെ, ഇൻക്ലൂഡിങ് ലാൻഡിങ്. സോ ലാൻഡിങ്ങും കൂടി ചേർത്ത് ഈ ഒരു എൻറ്റയർ ലെങ്തിനെ വിളിക്കുന്ന പേരാണ് റൺ എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, സോഫിറ്റ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആണ്, വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇറ്റ് ഈസ് ദ അണ്ടർ സൈഡ് ഓഫ് എ സ്റ്റെയർ. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റെയറിൻ്റെ താഴെ നിന്ന് മേലോട്ട് നോക്കുവാണെങ്കിൽ ആ ഒരു അണ്ടർ സൈഡ് പോർഷനെയാണ് നമ്മൾ സോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഹാൻഡ് റെയിൽ. ഹാൻഡ് റെയിൽ എന്താ, ഈ ഒരു ഏരിയ അല്ലേ, നമുക്കറിയാം നമ്മൾ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ കൈ പിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു പോർഷനാണ് ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഡെഫിനേഷൻ നോക്കാം. ദി പ്രൊട്ടക്റ്റീവ് മെഷർ പ്രൊവൈഡഡ് എബൌവ് ദി സ്റ്റെയർ ഇൻ ആൻ ഇൻക്ലൈൻഡ് മാനർ ഫോർ ദി പർപ്പസ് ഓഫ് ഹാൻഡ് ഹോൾഡ്. ഓക്കെ, സോ അതാണ് ഹാൻഡ് റെയിൽ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ന്യൂവൽ പോസ്റ്റ്. സോ ഈ ഒരു ഫിഗറിലോട്ട് നോക്കിക്കേ, എത്ര ന്യൂവൽ പോസ്റ്റ് ഉണ്ട്. ഇതൊരു ന്യൂവൽ പോസ്റ്റാണ്, ഇതൊരു ന്യൂവൽ പോസ്റ്റാണ്. സോ ഈ ഫിഗറിൽ നമുക്ക് മനസ്സിലാവും അല്ല, ഈ ഹാൻഡ് റെയിലിനെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് വെർട്ടിക്കൽ മെമ്പറാണ് ന്യൂവൽ പോസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇത് ഒരു ഫ്ലൈറ്റ് ആണ് അല്ലേ, ഈ ഒരു ഫ്ലൈറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നമ്മൾ ഈ ഒരു രണ്ട് ന്യൂവൽ പോസ്റ്റ് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, സോ ഇറ്റ് ഈസ് പ്രൊവൈഡഡ് അറ്റ് ദി സ്റ്റാർട്ട് ആൻഡ് എൻഡ് ഓഫ് എ ഫ്ലൈറ്റ്. ഓക്കെ, സോ ഒരു ഫ്ലൈറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ന്യൂവൽ പോസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സാധാരണ ഒരു വെർട്ടിക്കൽ മെമ്പറാണ് ബാലിസ്റ്റർ അല്ലേ, അതിനേക്കാളും സൈസ് കൂടുതലായിരിക്കും. ഓക്കെ, ദ സൈസ് ലാർജർ ദാൻ ബാലിസ്റ്റർ, അതായിരിക്കും ന്യൂവൽ പോസ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് ദ ഹാൻഡ് റെയിൽ ഈസ് ഡയറക്ട്ലി സപ്പോർട്ടഡ് ബൈ ദി ന്യൂവൽ പോസ്റ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു ഹാൻഡ് റെയിലിനെ സപ്പോർട്ട് ചെയ്ത് നിർത്താനാണ് നമ്മൾ ന്യൂവൽ പോസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, വിൻഡേഴ്സ്. വിൻഡേഴ്സ് എന്താണ്, ഇറ്റ് ഈസ് ദ ടാപ്പറിങ് സ്റ്റെപ്സ്. ഓക്കെ, ടാപ്പറിങ് സ്റ്റെപ്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഫ്ലൈറ്റ് കയറിപ്പോയി, ഒരു സ്റ്റെപ്പ് കയറിപ്പോയിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ട്, ആ ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് നമുക്ക് മൂവ്മെൻറ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ സ്റ്റെപ്പിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് നാരോ ആയിരിക്കും അല്ലേ, സാധാരണ സ്റ്റെപ്പിനേക്കാളും കുറച്ചുകൂടി ചെറിയൊരു നാരോ സ്റ്റെപ്പ് ആയിരിക്കും. അതിനെയാണ് നമ്മൾ ടാപ്പറിങ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇറ്റ് ഈസ് യൂസ് ഫോർ ചേഞ്ചിങ് ദ ഡയറക്ഷൻ ഓഫ് ദി സ്റ്റെയർസ്. അപ്പോൾ അതിനെയാണ്, ആ ഒരു പെർട്ടിക്കുലർ കമ്പോണൻറ്റിനെയാണ് നമ്മൾ വിൻഡേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഓർത്തിരിക്കുക, ഇറ്റ് ഈസ് ദ ടാപ്പറിങ് സ്റ്റെപ്സ് യൂസ് ഫോർ ചേഞ്ചിങ് ദ ഡയറക്ഷൻ ഓഫ് ദി സ്റ്റെയർസ്. നെക്സ്റ്റ് വൺ, റെയിലിംഗ്. ഓക്കെ, റെയിലിംഗ് എന്ന് പറയുമ്പോൾ എന്താ, ഇറ്റ് ഈസ് ദ ഫോം വർക്ക് ഓഫ് ബാലിസ്റ്റർ എലോങ് വിത്ത് ഹാൻഡ് റെയിൽ ഫോർ ദി സേഫ്റ്റി പർപ്പസ്. ഓക്കെ, ആ ഒരു ഫോം വർക്ക്, ആ ബാലിസ്റ്ററും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഈ ഒരു ഫോം വർക്കിനെയാണ് നമ്മൾ റെയിലിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, പിച്ച് ഓർ സ്ലോപ്പ്. ഇറ്റ് ഈസ് ദ ഇമാജിനറി നോസിംഗ് ലൈൻ വിച്ച് മേക്സ് ആൻ ആംഗിൾ തീറ്റ വിത്ത് ഹൊറിസോണ്ടൽ. ദാറ്റ് പെർട്ടിക്കുലർ ആംഗിൾ ഈസ് നോൺ എസ് പിച്ച് ഇല്ലെങ്കിൽ സ്ലോപ്പ്. ഓക്കെ, സോ നമ്മൾ നോസിംഗ് ലൈൻ എന്താണെന്ന് പറഞ്ഞു അല്ലേ, നോസിംഗ് ലൈൻ ഇല്ലെങ്കിൽ ലൈൻ ഓഫ് നോസിംഗ് എന്ന് പറഞ്ഞു. നമ്മുടെ ഓരോ സ്റ്റെപ്പിലെയും നോസിംഗ് പോയിൻറ്റ്സ്, അതായത് ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന പോയിൻറ്റ്സിനെ കണക്ട് ചെയ്യുന്ന ഇമാജിനറി ലൈനാണ് നോസിംഗ് ലൈൻ. അപ്പോൾ അതെന്തായിരിക്കും, നമ്മുടെ സ്റ്റെയറിൻ്റെ സ്ലോപ്പിന് പാരലലായിട്ടായിരിക്കും അല്ലേ. സോ ഈ ഒരു ഇമാജിനറി ലൈന് ഹൊറിസോണ്ടലി ഒരു ആംഗിൾ ഫോം ചെയ്യും.
ആ ഒരു പെർട്ടിക്കുലർ ആംഗിളിനെ വിളിക്കുന്ന പേരാണ് പിച്ച് അല്ലെങ്കിൽ സ്ലോപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ വേസ്റ്റ്. വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫിഗറിലോട്ട് നോക്കിയേ, ഫോർ എക്സാമ്പിൾ ഒരു RCC സ്റ്റെയർ കേസ് നമ്മൾ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ തിക്നെസ് കണ്ടോ, ഈ ഒരു തിക്നെസ്, സ്റ്റെയറിൻ്റെ തിക്നെസ്സിനെ വിളിക്കുന്ന പേരാണ് വേസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാം ഈ ഒരു പെർട്ടിക്കുലർ തിക്നെസ്സിനെയാണ് നമ്മൾ വേസ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ സ്കോട്ടിയ. സ്കോട്ടിയ എന്താണ്? നമ്മുടെ നോസിങ് ഏരിയ ആണ് ഇതിൽ അല്ലേ. ഈ ഒരു നോസിങ് ഏരിയയുടെ താഴെ ബോട്ടം പോർഷനിൽ നമ്മളൊരു അഡീഷണൽ ആയിട്ടുള്ളൊരു തിക്നെസ് അല്ലെങ്കിൽ ഒരു ഫിനിഷ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ സ്കോട്ടിയ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് നമ്മുടെ നോസിങ് ഏരിയ. അതായത് നമ്മുടെ ഹൊറിസോണ്ടൽ മെമ്പർ ആയിട്ടുള്ള ട്രെഡിൻ്റെ അവിടെ നിന്ന് ഒരു പ്രൊജക്ടർ കൊടുക്കും. ആ ഒരു പ്രൊജക്ഷൻ്റെ താഴെയായിട്ട് നമ്മളൊരു എക്സ്ട്രാ അഡീഷണൽ ആയിട്ടുള്ളൊരു ഫിനിഷ് പ്രൊവൈഡ് ചെയ്യുന്നതിനാണ് നമ്മൾ സ്കോട്ടിയ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, എക്സാമിന് പലവട്ടം ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ ഹെഡ് റൂം. ഹെഡ് റൂം എന്താണ്? ഇറ്റ് ഈസ് ദി മിനിമം വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ഫ്രം ട്രെഡ് ആൻഡ് ഓവർ ഹെഡ് കൺസ്ട്രക്ഷൻ. ഇപ്പം നമ്മൾ ഒരു സ്റ്റെയർ കൺസ്ട്രക്ട് ചെയ്തു, ഒരു ഫ്ലൈറ്റ് കഴിഞ്ഞ് വേറൊരു ഫ്ലൈറ്റിലോട്ട് പോകുന്നു. ഓക്കെ, സോ ആ രണ്ട് ഫ്ലൈറ്റിൻ്റെ ഇടയ്ക്കുള്ള മേളത്തെ ഫ്ലൈറ്റിന് താഴെയായിട്ട് ഒരു ഓവർ ഹെഡ് കൺസ്ട്രക്ഷൻ കാണും അല്ലേ. അപ്പോൾ അവിടുന്ന് തൊട്ട് താഴത്തെ ഫ്ലൈറ്റിൻ്റെ ട്രെഡ് വരെയുള്ള ആ ഒരു മിനിമം വെർട്ടിക്കൽ ഡിസ്റ്റൻസിനെ വിളിക്കുന്ന പേരാണ് ഹെഡ് റൂം എന്ന് പറയുന്നത്. ഓക്കെ, സോ ഓർത്തിരിക്കുക, ഇറ്റ് ഈസ് ദ മിനിമം വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ഫ്രം ട്രെഡ് ആൻഡ് ഓവർ ഹെഡ് കൺസ്ട്രക്ഷൻ. നെക്സ്റ്റ് വൺ ഹെഡർ. ഹെഡർ എന്തായിരിക്കും? നമ്മൾ ലാൻഡിങ്ങിനും ലാൻഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഫ്ലൈറ്റ് കയറിപ്പോയി ഈ ഒരു ഏരിയ അല്ലേ, ആ ഒരു പ്ലാറ്റ്ഫോം ഇറങ്ങി ചെല്ലുന്ന ആ ഒരു പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ സ്ട്രിങ്ങർ ഈ ഒരു ഇൻക്ലൈൻഡ് മെമ്പർ. ഓക്കെ, സോ ഇതിനെ രണ്ടിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹൊറിസോണ്ടൽ മെമ്പറിനെയാണ് നമ്മൾ ഹെഡർ എന്ന് പറയുന്നത്. സോ ഇറ്റ് ഈസ് എ ഹൊറിസോണ്ടൽ മെമ്പർ യൂസ് ഫോർ സപ്പോർട്ടിങ് ദ ലാൻഡിങ് ആൻഡ് ദ സ്ട്രിങ്. ഓക്കെ, നെക്സ്റ്റ് വൺ, അതായത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ് വാക്കിംഗ് ലൈൻ. ഓക്കെ, സോ വാക്കിംഗ് ലൈൻ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു സ്റ്റെയറിൽ നമ്മൾ ഒരു പേഴ്സൺ മൂവ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒരു ഇമാജിനറി ലൈൻ. ഓക്കെ, സോ അതിനൊരു അപ്രോക്സിമേറ്റ് വാല്യൂ എന്ന് പറയുന്നത്, ആ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത് 45 സെൻറ്റിമീറ്റർ ആയിരിക്കും. സോ ഇത് ഓർത്തിരിക്കുക. ഓക്കെ, സോ വാക്കിംഗ് ലൈൻ ഈസ് ദി ഇമാജിനറി ലൈൻ ഇൻ വിച്ച് എ പേഴ്സൺ മൂവ്സ് ത്രൂ ദി സ്റ്റെയർസ്. ഒരു സ്റ്റെയറിൽ കൂടി ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു പേഴ്സൺ മൂവ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇമാജിനറി ലൈൻ, അതിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് 45 സെൻറ്റിമീറ്റർ ആയിരിക്കും. ഓക്കെ, സോ നമ്മൾ മെയിനായിട്ട് സ്റ്റെയർസിൻ്റെ ടെക്നിക്കൽ ടേംസ് നോക്കി, ഓൾമോസ്റ്റ് ഒരു 25 ടേംസ് ഉണ്ടായിരുന്നു. സോ അതെല്ലാം നമ്മുടെ ആ ഒരു സ്റ്റെയറിൻ്റെ ഫിഗർ മനസ്സിൽ ഓർത്തിരിക്കുക, എന്തൊക്കെയാണ് എവിടേക്കാണ് നമ്മൾ, ഇപ്പോൾ നോസിങ് എന്താണ്, ട്രെഡ് എന്താണ്, സോഫിറ്റ് എന്താണ്, അതൊക്കെ ആ ഒരു ഫിഗറിൽ നമുക്ക് മനസ്സിലാക്കി പഠിക്കുവാണെങ്കിൽ കൺഫ്യൂഷൻസ് നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് വൺ നമ്മൾ നോക്കുന്നത് റിക്വയർമെൻറ്റ്സ് ഓഫ് എ ഗുഡ് സ്റ്റെയർ കേസ്. ഒരു നല്ല ഗുഡ് ക്വാളിറ്റി സ്റ്റെയർ കേസിന് വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഒരു സിംഗിൾ ഫ്ലൈറ്റ് എടുക്കുകയാണെങ്കിൽ, ഒരൊറ്റ സിംഗിൾ ഫ്ലൈറ്റ് എടുക്കുകയാണെങ്കിൽ അവിടുത്തെ മിനിമം നമ്പർ ഓഫ് സ്റ്റെപ്പ്, കുറഞ്ഞത് അവിടെ ഒരു 3 സ്റ്റെപ്പെങ്കിലും ഉണ്ടായിരിക്കണം. ഓക്കെ, അതേപോലെ മാക്സിമം വന്നിട്ട് 12 സ്റ്റെപ്പ് ആയിരിക്കണം. ഇപ്പോൾ ഒരു ഷോർട്ട് ഡിസ്റ്റൻസിലാണ് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ, ഇവിടുന്ന് മേളിൽ നിന്ന് താഴെ വരെയുള്ള ഷോർട്ട് ഡിസ്റ്റൻസ് ആണെങ്കിൽ കുറച്ച് സ്റ്റെപ്സ് പ്രൊവൈഡ് ചെയ്താൽ മതിയായിരിക്കും അല്ലേ. പക്ഷേ അതിൻ്റെ മിനിമം എന്ന് പറയുന്നത് 3 ആയിരിക്കും. 3 നമ്പർ ഓഫ് സ്റ്റെപ്സ് എങ്കിലും കുറഞ്ഞ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതേപോലെ മാക്സിമം എത്ര ആയിരിക്കണം? 12. സോ ഇത് രണ്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആണ്. ഓക്കെ, സോ ഇറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. നെക്സ്റ്റ് വൺ, ഹെഡ് റൂം ഷുഡിൻ ബി ലെസ് ദാൻ 2 മീറ്റർ ഓർ 2.1 മീറ്റർ. ഓക്കെ, അതായത് ഹെഡ് റൂം നമ്മൾ പറഞ്ഞായിരുന്നു എന്താണെന്നല്ലേ, അതായത് ഒരു മേളിത്തെ കൺസ്ട്രക്ഷൻ്റെ, അതായത് 2 ഫ്ലൈറ്റിൻ്റെ ഇടയ്ക്ക് ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു വെർട്ടിക്കൽ ഹൈറ്റ് അല്ലെങ്കിൽ ഒരു വെർട്ടിക്കൽ ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഹെഡ് റൂം എന്ന് പറയുന്നത്. താഴത്തെ ട്രെഡും മേളിത്തെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഇടയിലുള്ള ആ ഒരു വെർട്ടിക്കൽ ഡിസ്റ്റൻസ്. ഓക്കെ, അതിനെയാണ് നമ്മൾ ഹെഡ് റൂം എന്ന് പറയുന്നത്. ഇറ്റ് ഷുഡ് നോട്ട് ബി ലെസ് ദാൻ 2 മീറ്റർ ഓർ 2.1 മീറ്റർ. ഓക്കെ, അതുപോലെ ട്രെഡിൻ്റെ ഡയമെൻഷൻ വന്നിട്ട് 25 to 30 സെൻറ്റിമീറ്റർ ആയിരിക്കണം. ആൻഡ് റൈസിൻ്റെ ഡയമെൻഷൻ വന്നിട്ട് 10 to 15 ആയിരിക്കും. ട്രെഡ് എന്തായിരുന്നു? ആ ഒരു ഹൊറിസോണ്ടൽ മെമ്പർ അല്ലെ, സ്റ്റെപ്പിൻ്റെ ഹൊറിസോണ്ടൽ മെമ്പറിനെയാണ് നമ്മൾ ട്രെഡ് എന്ന് പറഞ്ഞത്. അതിൻ്റെ ഡയമെൻഷൻ 25 to 30 ആയിരിക്കണം. അതുപോലെ റൈസ് എന്തായിരുന്നു? ആ ഒരു വെർട്ടിക്കൽ ഹൈറ്റ് അല്ലെ, ആ ഒരു വെർട്ടിക്കൽ ഡയമെൻഷനാണ്, അത് 10 to 15 ആയിരിക്കണം. ഓക്കെ, അതേസമയം റെസിഡൻഷ്യൽ ബിൽഡിങ്സിലാണെങ്കിൽ നമ്മൾ മാക്സിമം 19 സെൻറ്റിമീറ്റർ വരെ പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, സോ ഇതൊരു PSC ക്വസ്റ്റ്യൻ ആയിരുന്നു. For residential building, what should be the dimension or what should be the vertical height provided for rise എന്ന് ചോദിച്ചാൽ 19 സെൻറ്റിമീറ്റർ ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ് വൺ, സ്റ്റെയർ വിഡ്ത്ത്. സ്റ്റെയർ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ കൊടുക്കുന്ന ഒരു സ്റ്റെയറിൻ്റെ വിഡ്ത്ത് അല്ലേ, ആ ഒരു വീതി എത്ര ആയിരിക്കണം? മിനിമം 1 മീറ്റർ ആയിരിക്കണം. ഓക്കെ, ഇതും PSC എക്സാമിന് ചോദിച്ചതാണ്. സ്റ്റെയർ വിഡ്ത്ത് ഷുഡ് ബി മിനിമം ഓഫ് 1 മീറ്റർ. ഓക്കെ, നെക്സ്റ്റ് വൺ, പിച്ച് ഓർ സ്ലോപ്പ്. ഒരു പെർട്ടിക്കുലർ ഗുഡ് ക്വാളിറ്റി സ്റ്റെപ്പിന് അല്ലെങ്കിൽ ഒരു സ്റ്റെയറിന്
നമ്മൾ സ്റ്റെയർ, സീരീസ് ഓഫ് സ്റ്റെപ്സ് ആണ് സ്റ്റെയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിച്ച് അല്ലെങ്കിൽ സ്ലോപ്പ് എന്ന് പറയുന്നത് എന്താണ്? 30 to 45 ഡിഗ്രി. ഓക്കെ, നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ, സ്ലോപ്പ് എന്താണ്? നമ്മുടെ ഓരോ സ്റ്റെപ്പിൻ്റെയും നോസിങ് പോയിൻറ്റ്സ്, ആ ഒരു പ്രൊജക്റ്റിംഗ് ഏരിയ വന്നിട്ട് ആ ഒരു നോസിങ് പോയിൻറ്റ്സിനെ കണക്ട് ചെയ്യുന്ന ഒരു ഇമാജിനറി ലൈനാണ് ലൈനിങ് ഓഫ് നോസ് അല്ലെങ്കിൽ ലൈൻ ഓഫ് നോസിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു നോസിങ് ലൈൻ നമ്മൾ ഹൊറിസോണ്ടലി ഒരു ആംഗിൾ ഫോം ചെയ്യും. ആ ആംഗിൾ എന്ന് പറയുന്നതാണ് പിച്ച് ഇല്ലെങ്കിൽ സ്ലോപ്പ്. അതെന്ന് പറയുന്നത് 30 to 45 ഡിഗ്രി ആയിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് വൺ ഹൈറ്റ് ഓഫ് ഹാൻഡ് റെയിൽ. ഹൈറ്റ് ഓഫ് ഹാൻഡ് റെയിൽ വന്നിട്ട് 90 സെൻറ്റിമീറ്റർ ആയിരിക്കണം. PSC ആൻസറാണ് 90 സെൻറ്റിമീറ്റർ. പക്ഷേ മിനിമം ചോദിക്കുവാണെങ്കിൽ 75 സെൻറ്റിമീറ്ററും അതുപോലെ മാക്സിമം ആണെങ്കിൽ 85 സെൻറ്റിമീറ്ററും ആയിരിക്കണം. ഓക്കെ, സോ ഇത്രയാണ് ജനറൽ റിക്വയർമെൻറ്റ്സ് ഫോർ എ ഗുഡ് ക്വാളിറ്റി സ്റ്റെയർ കേസ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ടൈപ്സ് ഓഫ് സ്റ്റെപ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. മെയിൻലി ഒരു 5 ടൈപ്പ് ഓഫ് സ്റ്റെപ്സ് ആണ് പറയുന്നത്. ഫസ്റ്റ് വൺ ബുൾനോസ് സ്റ്റെപ്പ്. സോ ഈ ഫിഗറിൽ കാണിച്ചേക്കുന്ന പോലെ അതിൻ്റെ ഒരു എൻഡ് വന്നിട്ട് കേർവ് ആയിരിക്കും. ഓക്കെ, സോ വൺ എൻഡ് ഈസ് കേർവ് ഫോർ ബുൾനോസ് സ്റ്റെപ്പ്. സെക്കൻഡ് വൺ റൗണ്ട് എൻഡഡ് സ്റ്റെപ്പ്. വൺ എൻഡ് ഈസ് സെമി സർക്കുലർ. ഓക്കെ, സോ നമുക്കിവിടെ കാണാം അല്ലേ, സെമി സർക്കുലർ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ബുൾനോസ് ആണെങ്കിൽ കേർവ് ആണ്, പക്ഷേ റൗണ്ട് എൻഡഡ് ആണെങ്കിലോ സെമി സർക്കുലർ ആയിരിക്കും. ഓക്കെ, സോ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ നോക്കുക. തേർഡ് വൺ സ്പ്ലേഡ് സ്റ്റെപ്പ്. സ്പ്ലേഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അതിൻ്റെ ഒരു എൻഡ് അല്ലെങ്കിൽ 2 എൻഡുകളും സ്പ്ലേഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. സ്പ്ലേഡ് എന്ന് പറയുമ്പോൾ ഒരു വൈഡർ ആയിട്ട് അല്ലെങ്കിൽ ഒരു സ്പ്രെഡ് ഔട്ട് ആയിട്ടിരിക്കും. ഓക്കെ, ഒരു സ്പ്രെഡ് ചെയ്ത് ഒരു വൈഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു സ്റ്റെപ്പിനെയാണ് നമ്മൾ സ്പ്ലേഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ പ്ലാൻ വെച്ച് നോക്കുമ്പോൾ ആ ഒരു പെർട്ടിക്കുലർ സ്റ്റെപ്പിൻ്റെ പ്ലാൻ നോക്കുമ്പോൾ ഒന്നെങ്കിൽ ഒരു എൻഡ് ഇല്ലെങ്കിൽ ബോത്ത് എൻഡ്സ് 2 എൻഡും സ്പ്ലേഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നെക്സ്റ്റ് വൺ കമോഡ് സ്റ്റെപ്പ്. ഓക്കെ, കമോഡ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രെഡും റൈസറും, ട്രെഡ് എന്ന് പറയുമ്പോൾ ഹൊറിസോണ്ടൽ മെമ്പർ, റൈസർ എന്ന് പറയുമ്പോൾ ആ ഒരു വെർട്ടിക്കൽ മെമ്പർ, ഇത് രണ്ടും കേർവ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഇത് യൂഷ്വലി അങ്ങനെ കാണപ്പെടുത്തൊന്നുമില്ല. അപ്പോൾ ഒരു ഫാഷന് വേണ്ടിയിട്ടുള്ള ഒരു എസ്തെറ്റിക് ലുക്കിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും യൂഷ്വലി അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ട്രെഡും റൈസറും കേർവ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, സോ കമോഡ് സ്റ്റെപ്പ് ഈസ് വെയർ tread and riser becomes like curve portion. ഓക്കെ, കേർവ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. നെക്സ്റ്റ് വൺ ഡാൻസിങ് സ്റ്റെപ്പ്. പേരിൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ, ഇറഗുലർ സ്റ്റെപ്പ് ആയിരിക്കും. അതിനൊരു യൂണിഫോം ആയിട്ടുള്ളൊരു സൈസോ ഷേപ്പോ ഒന്നും ഉണ്ടാവില്ല. ഇറഗുലർ ആയിട്ട് ഇരിക്കുന്നതിനാണ് നമ്മൾ ഡാൻസിങ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സോ ടൈപ്സ് ഓഫ് സ്റ്റെപ്സ് ഏതൊക്കെയാണ് നമ്മൾ നോക്കിയാൽ 5 എണ്ണം ഉണ്ടായിരുന്നു. ഇനി ടൈപ്സ് ഓഫ് സ്റ്റെയേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് വൺ സ്ട്രെയിറ്റ് സ്റ്റെയേഴ്സ്. സോ സ്ട്രെയിറ്റ് സ്റ്റെയേഴ്സ് എന്താണ്? പേരിൽ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ, ഒരു യൂണിഫോം ഒരു ഒറ്റ ഡയറക്ഷനിലുള്ള ഒരു സീരീസ് ഓഫ് അല്ലെങ്കിൽ ഒരു സീക്വൻസ് ഓഫ് സ്റ്റെപ്സിനെ ആയിരിക്കും നമ്മൾ സ്ട്രെയിറ്റ് സ്റ്റെയേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇഫ് ദ ഡയറക്ഷൻ ഓഫ് ദി ഫ്ലൈറ്റ് ഈസ് യൂണിഫോം, ദാറ്റ് ഈസ് യൂണി ഡയറക്ഷണൽ ഫ്ലൈറ്റ്, ഒരൊറ്റ ഡയറക്ഷൻ ആയിരിക്കും, യൂണിഫോം ആയിട്ടായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വൺ ടേണിംഗ് സ്റ്റെയേഴ്സ്. ടേണിംഗ് സ്റ്റെയേഴ്സിൽ തന്നെ മെയിൻലി 4 എണ്ണം ഉണ്ട്. ഫസ്റ്റ് വൺ ക്വാർട്ടർ ടേൺ സ്റ്റെയേഴ്സ്. ഓക്കെ, ക്വാർട്ടർ ടേൺ സ്റ്റെയേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു 3-4 സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യണം. അതായത് ഇപ്പോൾ ഒരു 90 ഡിഗ്രിയിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ടേൺ വരും. ഓക്കെ, ഒരു 90 ഡിഗ്രിയിൽ ഒരു ടേൺ വരും. അതിനെയാണ് നമ്മൾ ക്വാർട്ടർ ടേൺ എന്ന് പറയുന്നത്. ഓക്കെ, 1 ടേൺ അറ്റ് ആൻ ആംഗിൾ ഓഫ് 90 ഡിഗ്രി. ഓക്കെ, നെക്സ്റ്റ് വൺ ബൈഫർക്കേറ്റഡ് സ്റ്റെയേഴ്സ്. ബൈഫർക്കേറ്റഡ് സ്റ്റെയേഴ്സ് എന്താ? ഈ ഫിഗറിലുള്ളതുപോലെ നമ്മൾ സ്റ്റെപ്പ് കയറിപ്പോയിട്ട് 2 സൈഡും ഓപ്പോസിറ്റ് സൈഡിലായിട്ട് 2 സ്റ്റെയേഴ്സ് പിന്നെയും പ്രൊവൈഡ് ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ ബൈഫർക്കേറ്റഡ് സ്റ്റെയേഴ്സ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് യൂസ്ഡ് ഇൻ മെയിൻലി പബ്ലിക് ബിൽഡിങ്സ്. ഓക്കെ, പബ്ലിക് ബിൽഡിങ്സ്, ഗവൺമെൻറ് ബിൽഡിങ്സിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു ഫ്ലൈറ്റ് നമ്മൾ കയറിപ്പോയിട്ട് ഓപ്പോസിറ്റായിട്ട് പിന്നെയും സ്റ്റെയേഴ്സ് പോകുന്നുണ്ട്. അപ്പോൾ അതിനെയാണ് ബൈഫർക്കേറ്റഡ് സ്റ്റെയേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ ഹാഫ് ടേൺ സ്റ്റെയേഴ്സ്. ഹാഫ് ടേൺ സ്റ്റെയേഴ്സിൻ്റെ വേറൊരു പേരാണ് ഡോഗ്ലെഗ് സ്റ്റെയേഴ്സ്. വെരി ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഹാഫ് ടേൺ സ്റ്റെയേഴ്സ് ഓർ ഡോഗ്ലെഗ് സ്റ്റെയേഴ്സ്. നമ്മൾ ക്വാർട്ടർ ടേൺ പഠിച്ചു. ക്വാർട്ടർ ടേണിൽ എന്തായിരിക്കും? ഒരു ടേൺ ആണ് അല്ലേ, 90 ഡിഗ്രിയിൽ ഒരു ടേൺ. ഇവിടെ വന്നിട്ട് 2 ടേൺസ് ഉണ്ടായിരിക്കും. ഓക്കെ, 2 ടേൺസ് ഇൻ 90 ഡിഗ്രി. ഓക്കെ, ഇങ്ങനെയും കാണും ഇങ്ങനെയും കാണും 90 ഡിഗ്രിയിൽ. ഓക്കെ, സോ ദാറ്റ് ഈസ് ഹാഫ് ടേൺ സ്റ്റെയേഴ്സ് ഓർ ഡോഗ്-ലെഗ്ഡ് സ്റ്റെയേഴ്സ്. ആൻഡ് ലാസ്റ്റ് വൺ ഓപ്പൺ ന്യൂവൽ സ്റ്റെയേഴ്സ്. ഓപ്പൺ ന്യൂവൽ സ്റ്റെയേഴ്സ് എന്താ? നമ്മൾ ക്വാർട്ടർ ടേൺ ഹാഫ് ടേണും പഠിച്ച പോലെ തന്നെയാണ്, സെയിം ആണ്. ഓക്കെ, 2 ടേൺസ് ഇൻ 90 ഡിഗ്രി. അതായത് നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പഠിച്ച ഹാഫ് ടേൺ അല്ലെങ്കിൽ ഡോഗ്-ലെഗ്ഡ് സ്റ്റെയേഴ്സ് പോലെ 2 ടേൺ ആയിരിക്കും 90 ഡിഗ്രിയിലുള്ളത് ഇൻ 90 ഡിഗ്രി ഈച്ച്. പക്ഷേ അതിനൊരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടാവും. ഓക്കെ, ഇൻ ബിറ്റ്വീനിലൊരു ഓപ്പണിംഗ് ഉണ്ടായിരിക്കും. അതാണ് ഓപ്പൺ ന്യൂവൽ സ്റ്റെയർ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഓപ്പൺ ന്യൂവൽ എന്ന് പറയുമ്പോൾ 2ൻ്റെ ഇടയിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരിക്കും ആൻഡ് 2 ടേൺസ് ഇൻ 90 ഡിഗ്രി ഈച്ച്. ആൻഡ് തേർഡ് ടൈപ്പ് ഓഫ് സ്റ്റെയർ കേസ് ഈസ് 3 ക്വാർട്ടർ ടേൺ സ്റ്റെയർ. ഓക്കെ, 3 ക്വാർട്ടർ പേരിൽ തന്നെ നമുക്കറിയാം അല്ലേ, 3 ടേൺസ് ഉണ്ടായിരിക്കും. സോ ഹാഫ് ടേൺ എന്തായിരുന്നു? ഒരു ടേൺ. ക്വാർട്ടർ ടേൺ എന്തായിരുന്നു? ഒരു ടേൺ. ഹാഫ് ടേൺ ഇല്ലെങ്കിൽ
ഡോഗ്ലെഗ് സ്റ്റെയർസ് ആണെങ്കിലോ 2 ടേൺ ഉണ്ട്. അപ്പോൾ 3/4 എന്തായിരിക്കും? 3 ടേൺ ഉണ്ടായിരിക്കും. ഓക്കെ, സോ 3 ടേൺസ് ഇൻ 90 ഡിഗ്രി ഈച്ച്. നമുക്ക് കാണാം ദേ ഇവിടെ നമ്മൾ സ്റ്റെപ്പ് കയറി, ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറി. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ടേൺ, ഇവിടെ ഒരു ടേൺ, ഇവിടെ ഒരു ടേൺ. ഓക്കെ, സോ 3 ടേൺസ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ സർക്കുലർ ഓർ സ്പൈറൽ അല്ലെങ്കിൽ ഹെലിക്കൽ സ്റ്റെയർസ്. സോ ഇതൊരു 3 പേരിൽ നമ്മൾ വിളിക്കും, സർക്കുലർ ഓർ സ്പൈറൽ ഓർ ഹെലിക്കൽ സ്റ്റെയർസ്. ഓക്കെ, സോ ഇതെന്ന് പറയുമ്പോൾ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ ലൈറ്റ് ഹൗസ്, അവിടെയൊക്കെ നമുക്ക് എന്താണ് സ്പേസ് കുറവാണ് അല്ലേ? സ്പേസ് കുറവായിട്ടുള്ള ഏരിയയിൽ, അതായത് നമുക്കിപ്പോൾ ഒരു വലിയ സ്റ്റെയർ കേസ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റാത്ത ഏരിയ കുറവായിട്ടുള്ള സ്ഥലത്തിൽ നമ്മൾ മെയിനായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് സ്റ്റെയർ ആണ് സർക്കുലർ ഇല്ലെങ്കിൽ സ്പൈറൽ ഇല്ലെങ്കിൽ ഹെലിക്കൽ സ്റ്റെയർസ് എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരൊറ്റ ന്യൂവൽ പോസ്റ്റിലായിരിക്കും ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ ദേ ആർ അറേഞ്ച്ഡ് ഓൺ എ സിംഗിൾ ന്യൂവൽ പോസ്റ്റ്. കണ്ടോ, ഈ ഒരു ഫിഗറിൽ കണ്ടല്ലോ, സിംഗിൾ ന്യൂവൽ പോസ്റ്റിലാണ് നമുക്ക് ഈ ഒരു എൻറ്റയർ സർക്കുലർ ആയിട്ടുള്ള സ്റ്റെയർ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഓക്കെ, സോ യൂഷ്വലി ഇത് 2x2 മീറ്റർ റൂമിലായിരിക്കും മെയിൻലി കൺസ്ട്രക്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ ജോമെട്രിക്കൽ സ്റ്റെയർസ്. സോ ജോമെട്രിക്കൽ സ്റ്റെയർസ് എന്ന് പറയുമ്പോൾ നമ്മൾ ജോമെട്രിക്കൽ ഷേപ്പ്, ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യുന്ന ഒരു പെർട്ടിക്കുലർ സ്റ്റെയർസിനെയാണ് ജോമെട്രിക്കൽ സ്റ്റെയർസ് എന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ റാമ്പ് എന്താണ്? യൂഷ്വലി ഒരു സ്ലോപ്പിംഗ് സർഫസിൽ നമുക്ക് പെട്ടെന്ന് മൂവ്മെൻറ്റ് നടത്താൻ, ട്രാൻസ്പോർട്ടേഷൻ നടത്താനായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് സ്റ്റെയർ കേസാണ് റാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതിൻ്റെ മിനിമം വിഡ്ത്ത്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. മിനിമം വിഡ്ത്ത് ഓഫ് ദി റാമ്പ് എന്ന് പറയുമ്പോൾ 2.25 മീറ്റർ. സോ ഇതാണ് PSC ആൻസർ. മിനിമം വിഡ്ത്ത് ഓഫ് എ റാമ്പ് ഷുഡ് ബി 2.25 മീറ്റർ. അതിൽ കുറഞ്ഞ് വിഡ്ത്ത് ആവാൻ പാടില്ല. ഓക്കെ, ഇത് PSCക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് വൺ പിച്ച് ഓർ സ്ലോപ്പ്. ഇതിൻ്റെ ആംഗിൾ വന്നിട്ട്, ഇതിൻ്റെ ഒരു സ്ലോപ്പ് വന്നിട്ട് 1/10 to 1/15 ആയിരിക്കണം. ഓക്കെ, സോ ഈ ഒരു റേഞ്ചിലായിരിക്കണം യൂഷ്വലി നമ്മൾ റാമ്പ് കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിൻ്റെ സ്ലോപ്പ് ഇല്ലെങ്കിൽ പിച്ച് എന്ന് പറയുന്നത് 1/10 to 1/15 ആയിരിക്കും. പക്ഷേ ഡിസൈറബിൾ വാല്യൂ യൂഷ്വലി 1/10 തന്നെയാണ്. ഓക്കെ, സോ PSCയിൽ ഡിസൈറബിൾ വാല്യൂ ചോദിക്കുവാണെങ്കിൽ ഓപ്ഷൻസിൽ 1/15 1/10 ഉണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് 1/10 തന്നെയാണ്. ഓക്കെ, പിന്നെ റെയിൽവേ സ്റ്റേഷൻസിലാണെങ്കിൽ എന്തായിരിക്കും? ഇത് രണ്ടുമല്ല, 1/6 ആണ്. ഓക്കെ, സോ ഇത് PSCക്ക് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന റാമ്പിൻ്റെ പിച്ച് ഇല്ലെങ്കിൽ സ്ലോപ്പ് എന്ന് പറയുന്നത് 1/6 ആണ്. ഓപ്ഷനിൽ 1/10 ഉണ്ടാവും, 1/15 ഉണ്ടാവും. സോ റെയിൽവേ സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ 1/6 തന്നെ നമ്മൾ മാർക്ക് ചെയ്യണം. നെക്സ്റ്റ് വൺ എക്സ്കലേറ്റർ ഇല്ലെങ്കിൽ മൂവിങ് സ്റ്റെയർസ് ഓർ എവർ മൂവിങ് ഫ്ലൈറ്റ്സ്. സോ ഇത് രണ്ട് മൂവിങ് സ്റ്റെയർസും എവർ മൂവിങ് ഫ്ലൈറ്റും നമ്മൾ എക്സ്കലേറ്ററിനെ വിളിക്കുന്ന പേരാണ്. ഓക്കെ, സോ ഇതിൻ്റെ സ്ലോപ്പ് വന്നിട്ട് 30 ഡിഗ്രി ആയിരിക്കും. ആൻഡ് സ്പീഡ് വന്നിട്ട് എത്ര? ഒരു സെക്കൻഡിൽ 450 mm വരെ ഉള്ള സ്പീഡാണ്. ഓക്കെ, സോ 450 mm/s അതാണ് അതിൻ്റെ സ്പീഡ്. സ്ലോപ്പ് വന്നിട്ട് 30 ഡിഗ്രി. സോ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. മെയിനായിട്ട് സ്റ്റെയർസ് എന്താണെന്ന് നോക്കി അല്ലേ, അതിൻ്റെ ജനറൽ ടേംസ് ഒക്കെ നോക്കി. ഓൾമോസ്റ്റ് ഒരു 25 ടേംസ് വരെ നമ്മൾ നോക്കി അല്ലേ. അപ്പോൾ അതെല്ലാം ആ ഒരു ഫിഗർ വെച്ചിട്ട്, ആ ഒരു സ്റ്റെയറിൻ്റെ ഫിഗർ ഓർത്തിരുന്നിട്ട് ഓരോ ടേമും എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി പഠിക്കുക. പിന്നെ നമ്മൾ പഠിച്ചത് ഒരു ഗുഡ് ക്വാളിറ്റി സ്റ്റെയർ കേസിന് വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കി അല്ലേ. അതിൻ്റെ സ്ലോപ്പും പിന്നെ അതിൻ്റെ ഡയമെൻഷൻസും ട്രെഡിൻ്റെയും റൈസറിൻ്റെയൊക്കെ ഡയമെൻഷൻസ് നോക്കി. പിന്നെ ടൈപ്പ് ഓഫ് സ്റ്റെപ്പ് നോക്കി. അതിനിപ്പോൾ ടൈപ്പ് ഓഫ് സ്റ്റെയർസ് നോക്കി. ഓക്കെ, സോ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. താങ്ക് യു.